അപ്പോൾ ഇതെന്താണ് സംഭവം? ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട് ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഞാനിത് എല്ലാം എടുത്ത് നോക്കുന്നത്. കാരണം ഇന്നലെ ഒത്തിരി ലേറ്റായി, പിന്നെ മടുത്ത് പിന്നെ ഒന്നും തുറന്നു നോക്കിയില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ വാങ്ങിച്ചത്. സോ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് മെയിനായിട്ട് നമ്മൾ മേടിക്കാൻ പോയ ഈ ഒരു സംഭവമാണ് കേട്ടോ. കാരണം ചൂടുവെള്ളം എപ്പോഴും നമുക്ക് ആക്കി വെക്കാം, അങ്ങനെയല്ലേ ഉത്തട്ടാ? ചൂടുവെള്ളം. ഓക്കെ, ചൂടുവെള്ളമൊക്കെ ഈ സംഭവം ഞാൻ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ളതല്ലാതെ ഇത് എപ്പോഴും ആമസോണിൽ ഞാൻ എപ്പോഴും ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല പ്രൈസൊക്കെ കാണുമ്പോൾ വേണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഫൈനലി എങ്ങനെയാലും മുത്തോട്ടം പറഞ്ഞു നമുക്ക് മേടിക്കാം. 700 റുപ്പീസിനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് 1.5 ലിറ്ററിൻ്റെയാണ് സംഭവം. 1.5 ലിറ്റർ കപ്പാസിറ്റിയുടെയാണ്. 1 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. സോ ഇത് ഉണ്ടോ, ഇത്രയും വലുതാണ് കെറ്റിൽ. അച്ചു ഇത് പൊട്ടിച്ചേ. ഇതൊക്കെ അച്ചു പടക്ക. അച്ചു ടുട്ട ഇങ്ങ് വന്നേ. ഓക്കെ, നമ്മുടെ കെറ്റിലിനെ നമുക്ക് അച്ചുക്കുട്ടൻ ഒരെണ്ണം എടുത്തോണ്ട് പോയി. നമുക്ക് കെറ്റിൽ നോക്കാം. സോ ഇതാണ്. അപ്പം ഇതെന്താണ് സംഭവം? ഇത് അടിയിൽ വെക്കുന്നതാ? ഇതിങ്ങനെ വെക്കണം അല്ലേ? ഓക്കെ, ഇതിങ്ങനെ വെക്കണം. ഇത് പീജിയൻ്റെ ആണ് കേട്ടോ, പീജിയൻ കമ്പനിയുടെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം കെറ്റിലിരിക്കുന്നത്. സോ ഇതെങ്ങനെയാണ്, ടൈറ്റൊന്നും ആവൂലേ? ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ സ്വിച്ച് കൊടുക്കാൻ അല്ലേ? ഓക്കെ. ഓക്കെ. ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കിത് ഊറ്റിയെടുക്കാനതുണ്ടോ, ഇവിടെ ഹോൾസൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റൈലുണ്ട് കാണാനും. അതേപോലെ തന്നെ ഇവിടെ നമുക്കിതിവിടെ ഒരു ക്ലിപ്പുണ്ട്. സോ ഈ ക്ലിപ്പ് ഇങ്ങനെ ഞെക്കിയിട്ട് വേണം നമ്മളിതിങ്ങനെ തുറന്ന് വരാൻ. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കൈ നന്നായിട്ട്, സാധാരണ എനിക്കിവിടെ ഒരു ഫ്ലാസ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അത് പക്ഷേ നമുക്ക് അകത്തൊന്നും കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് നല്ല എളുപ്പമാണ് കണ്ടോ. നമുക്ക് കൈയിട്ട് തന്നെ നമുക്ക് ഇതിനകത്തൊക്കെ നന്നായിട്ട് കഴുകാൻ വേണ്ടി പറ്റും. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുപോലെ എപ്പോഴും ചൂടുവെള്ളം, ചായ ഒക്കെ കുടിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. സോ അതാണ് അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി ഒരു സംഭവം എനിക്കില്ല. അങ്ങനെ ഞാൻ ഒരു സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് വാങ്ങിച്ചു. ഇതിൻ്റെ പ്രൈസും 128 റുപ്പീസാണ് കേട്ടോ. ഈ 2 എണ്ണത്തിനാണ് 128 റുപ്പീസ്. അച്ഛന് വഴക്കാണല്ലോ. 128 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. സോ അതേപോലെ വീണ്ടും ഇത് 32 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതും അതേപോലത്തെ ഒരു കണ്ടെയ്നറാണ്. പിന്നെ ഇത് നമ്മൾ കൊറിയാണ്ടർ, മിന്റ് ലീഫ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചാണ്. ഇതും അതേപോലത്തെ ഒരു കണ്ടെയ്നറാണ്. ഇതൊക്കെ ഫ്രിഡ്ജിലേക്ക് ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ അതേപോലെ തന്നെ എൻ്റെ സിങ്ക് ഏരിയ വളരെ ചെറുതാണ്. അവിടെ ഡിഷ് വാഷർ നമ്മൾ പാത്രം കഴുകുന്ന സംഭവങ്ങൾ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. സോ ഇതിൽ തന്നെ കുറച്ച് പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ, നമ്മൾ ഇപ്പം ചെറിയ നെയിൽ കട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ, അതേപോലെ തന്നെ തയ്ക്കണവരൊക്കെയാണ് മെഷീൻ സൂചികളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്, മെഡിസിൻസ് ഇട്ട് വയ്ക്കാൻ വേണ്ടി, സ്പൂൺ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ റാക്കിലൊക്കെ യൂസ് ചെയ്താൽ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കുട്ടി ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള ഒരു ഓർഗനൈസറാണിത്. സോ അതുകൊണ്ട് ഇത് വാങ്ങിച്ചു. ഇതിൻ്റെ പ്രൈസ് 45 റുപ്പീസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സോ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനം സോ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, ചിക്കൻ, മീൻ ഇതൊക്കെ പൊരിക്കുന്ന സമയത്ത് ഇത് നമുക്കിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഞാൻ കുറേ നാളായി ഇത് മേടിക്കുമെന്ന് വിചാരിച്ചു. സോ അങ്ങനെ വാങ്ങിച്ച സംഭവമാണിത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? ഓക്കെ, 96 റുപ്പീസിനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. 96. അതിൻ്റെ റേറ്റ് എഴുതിയിരിക്കുന്നത് 120 ആണ്. 96 റുപ്പീസിന് കിട്ടി. ആമസോണിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയില്ല. ഇതും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം. നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഇത് കേട്ടോ. ഇത് എല്ലാം മറിച്ചിടാനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അടുത്ത വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന സ്ട്രെയിനറെല്ലാം പ്ലാസ്റ്റിക്കാണ്. സോ അതുകൊണ്ടൊരു നല്ലൊരു സ്ട്രെയിനർ വാങ്ങിച്ചു. സോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 77 റുപ്പീസാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു നല്ലൊരു സ്ട്രെയിനർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്താണ് വാങ്ങിച്ചത്? ഓക്കെ, പിന്നെ മെയിനായിട്ട് വാങ്ങിച്ചതെന്ന് വെച്ചാൽ കത്തി. എൻ്റെ കത്തി എല്ലാം പോയി, ആകെ ചളമായ കത്തികളായിരുന്നു. സോ ഇത് 3 ടൈപ്പിലുള്ള കുഞ്ഞൊരു കത്തി, അതിൻ്റെ കുറച്ച് വലുത്, അതിൻ്റെ ഏറ്റവും വലുതെന്ന രീതിയിൽ കത്തി. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്
എത്രയാണ് 373 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷെ അതിലും കുറച്ചാണെന്ന് തോന്നുന്നു കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് കത്തി. പിന്നെ വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സ്പ്രേയർ. ഇത് നമ്മൾ എന്തിനാണ് ഞാൻ മെയിൻലി ഇത് വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ മേടിക്കുന്ന സമയത്ത് ഇതേപോലെ അതിലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കണ്ടോ പിന്നെ ഇവിടെ അടിച്ചണിക്കുക കണ്ടോ, ഇതേപോലെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഓരോ സാധനത്തിൽ സ്പ്രേ ചെയ്യാൻ പറ്റും. കുറച്ച് അകലത്തിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇപ്പോൾ ഇതിൻ്റെ മേലത്തൊക്കെയാണ് ഇതേപോലെ അകലത്തിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് വിടാം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചാണ് ഇത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഇതൊരു നല്ലൊരു സ്റ്റൈലിഷാണ് കണ്ടത്. ഇതിൽ ഈ കളറിൽ ഉള്ള ഇപ്പം നമ്മളുടെ എന്താണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ് 110 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സംഭവം തന്നെ. അതേപോലെ തന്നെ കിച്ചൺ ഇനി ഇത് റീഫിൽ ചെയ്തിട്ട് ഇതിൻ്റെ ആവശ്യമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കിച്ചൺ ക്ലീനറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ക്ലീനേഴ്സൊക്കെ ഒഴിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള സംഭവമാണിത്. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ ഫുഡൊക്കെ ബ്രെഡ് അങ്ങനത്തെ ബിസ്ക്കറ്റ് പാക്കറ്റുകൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിലിട്ട് വെച്ചിട്ടും അധികം ഉണ്ടാവില്ല. അങ്ങനത്തെയൊക്കെ നമുക്കിവിടെ എനിക്ക് എപ്പോഴും വരാറുണ്ടേ. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ക്ലിപ്പ് നമ്മൾ കണക്ട് ചെയ്ത് നമ്മൾ അതിനകത്തോട്ട് കയറ്റി വെച്ച് നമുക്ക് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പാറ്റയോ ഇതൊന്നും കയറാൻ നമുക്ക് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 128 റുപ്പീസാണ് കേട്ടോ. എത്ര ക്ലിപ്പുണ്ട്, ചെറിയ സൈസ് തൊട്ടുണ്ട് കേട്ടോ, ചെറിയ സൈസ് ഉണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട് കേട്ടോ. സോ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ് നമ്മളെ കിച്ചണിൽ. സോ അതുകൊണ്ട് ഞാൻ ഇതെന്തായാലും വാങ്ങിച്ചു. ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് എക്സ്ട്രാ എപ്പോഴും എനിക്ക് ബാഗിൽ പാക്കേജുകളൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. അതൊക്കെ എക്സ്ട്രാ കുപ്പിയിൽ നിറച്ച് കഴിഞ്ഞിട്ടും ബാക്കി ഉണ്ടാവും. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിച്ചത്. ഇതിൻ്റെ എന്താണ് റീസീലിംഗ് പാക്കറ്റ്സ് എന്നാണ് പറയുന്നത്. ഫുഡ് ഫ്രഷ് ആയിട്ടിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, റീയൂസബിൾ ക്ലോസർ ക്ലിപ്സ്. സോ ഇതിവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ. ഈ ക്ലിപ്പ് നമ്മളിങ്ങനെ തുറന്നിട്ട് നമ്മളേതിപ്പോൾ ഇതാണെങ്കിൽ സോ ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിതിൽ ഇങ്ങനെ കൊടുക്കാം. സോ ഇതുപോലെ ഇരിക്കും. സോ ഇങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ ഉപയോഗം കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് സോ ഇത് കണ്ടോ, ഈ മഗ്ഗാണ് കേട്ടോ. ഇത് 3 ബ്ലാക്ക് കളറ്, 2 ഓറഞ്ച് കളർ. ഇതിന് ഇത്ര 5 എണ്ണത്തിനും കൂടെ 545 റുപ്പീസ് ആയിട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല മഗ്ഗാണ്. പിന്നെ ഇത് നമ്മുടെ ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മളുടെ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ചെയ്ത പോലെ ഉണ്ട്. 210 റുപ്പീസാണ് കേട്ടോ, 210 രൂപ. ഇത് നല്ല സ്റ്റൈലായിട്ടുണ്ട്, നമുക്ക് ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ വയ്ക്കാൻ വേണ്ടി പറ്റും. ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഇത് കണ്ട് സ്റ്റൈൽ തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ടല്ലോ ഒരു നമ്മൾ ഇതേപോലത്തെ സെറാമിക്കിൻ്റെ കണ്ടല്ലോ, ഇതെല്ലാം 94 റുപ്പീസാണ് കേട്ടോ. ഇതൊക്കെ 94 റുപ്പീസാണ്. ഇതേപോലത്തെ 3 പീസ് ഉണ്ട് കേട്ടോ, 94 റുപ്പീസ് 3 പീസ്. ഒന്ന് ഞാൻ അവിടെ എടുത്തത്. ഇത് നല്ല അഫോർഡബിളാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പ്രൈസിന് സൂപ്പറാണ് കേട്ടോ. നമുക്കെല്ലാം ഇട്ട് വയ്ക്കാൻ വേണ്ടി സാൾട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളത്, നല്ല സ്റ്റൈൽ ലുക്ക് കൊടുക്കും നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇത് ഞാൻ 3 വാങ്ങിച്ചു. പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു റാക്കാണ്. ഇത് നമ്മൾ സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അത്ര വലിയ നീളവും ഇതൊന്നും ഇല്ല കേട്ടോ. എന്നാ പറയുന്നത്, ഇഷ്ടംപോലെ ഐറ്റംസ് കൊള്ളും. ഒരുപാട് പ്ലേറ്റ്സുകൾ വയ്ക്കാം, അതിൻ്റെ കുട്ടി കറിപ്പാത്രങ്ങൾ വയ്ക്കാം, പിന്നെ അടപ്പുകൾ വയ്ക്കാം, പിന്നെ നമ്മൾ ലിഡുകളൊക്കെ വയ്ക്കാം, നമ്മുടെ പാൻ്റൊക്കെ ലിഡുകൾ കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റാക്കാണ്. ഇത് നമ്മൾക്ക് നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഒരു സൈഡിൽ ഇതുപോലെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടി പറ്റും. സോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 238 റുപ്പീസാണ് കേട്ടോ. 238 റുപ്പീസാണ് ഇത്. സോ അടുത്തത് ഇതാണ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് 2 വുഡൻ സ്പൂണ് വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇത് നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വുഡൻ സ്പൂൺ കേട്ടോ. സോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 47 റുപ്പീസാണ്. സോ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വുഡൻ സ്പൂണ്. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒരു നല്ല ഷേപ്പിലുള്ള അടിപൊളി വേണ്ട ഒരു വുഡൻ സ്പൂണാണ്. ഇതിൻ്റെ 52 റുപ്പീസാണ്. ഓക്കെ, പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ചകിരി, ഇതൊരെണ്ണം സ്പോഞ്ച് ചകിരി, ഇതൊരെണ്ണം വാങ്ങിച്ചു.
സോ ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? ഇതിൻ്റെ പ്രൈസ് കാണുന്നില്ലേ? ഓ, ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് കാണുന്നില്ല കേട്ടോ. ഓക്കെ, പിന്നെ വാങ്ങിച്ചത് ഇതാണ്, ഈ ചകിരിയാണ്. പിന്നെ കുട്ടികൾക്ക് വണ്ടി വാങ്ങിച്ചു. അമ്മമാർ കടയിൽ പോയിട്ട് വന്നെന്ന് പറയുമ്പോൾ അമ്മമാർക്ക് എന്തെങ്കിലും വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് അവർക്ക് ഇത് ടുട്ടുമോൻ എടുത്താണ്. ടുട്ടുമോനൊരു ട്രെയിന് അതെടുത്ത മോനെ. പിന്നെ അച്ചുമോനൊരു ബസ്. കുറേ ദിവസമായി ബസ് വേണം എന്ന് പറയുന്നത്. വീൽസ് ഓൺ ദ ബസ് ഗോ എന്നുള്ള പാട്ടും പാടി ബസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സോ അങ്ങനെ ബസ് വാങ്ങിച്ചു. ഭയങ്കര ടോയ്സിനൊക്കെയാണ് കേട്ടോ, ഭയങ്കര പൈസ. ഇതിൻ്റെ നോക്കി ഒരു കുട്ടി ബസ്സാണ്, ഇത് അത്ര വെയിറ്റ് ഒന്നും ഇല്ല. ഇതിന് 223 rupees ഇതിന്. പിന്നെ ഒരു മോൺസ്റ്റർ ട്രക്ക് വാങ്ങിച്ചു. ഒരു മോൺസ്റ്റർ ട്രക്ക് വാങ്ങിച്ചു. ഇതും അച്ചുമോൻ്റെ ഫേവറേറ്റാണ് ഈ മോൺസ്റ്റർ ട്രക്ക് എന്നൊക്കെ എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചായനെ ഒഴിച്ച് നോക്കുകയാണ് കേട്ടോ. ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയാണിത് ഓക്കെ ആവുന്നുണ്ടോ, വർക്ക് ആവുന്നുണ്ടോ നമുക്ക് നോക്കാം. സോ ഇതിൻ്റെ മുകളിൽ വയ്ക്കാമെന്നാണ് മുത്തോട്ടൻ പറഞ്ഞത്. ഓക്കെ, നമുക്കിവിടെ വയ്ക്കാം. എന്നിട്ട് ഇത് ഓൺ ആക്കുക. ഇവിടെ നമ്മൾ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇതിൽ ഓൺ ചെയ്ത് ഓൺ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓൺ ചെയ്യാം. ഓക്കെ, ഇവിടെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. സോ ഇവിടെ ഒരു ട്രേ വേണം കേട്ടോ, നല്ല ഭംഗി. ഓക്കെ, ഓ ഈ ട്രേയിൽ ഇത് കാണുമ്പോൾ എന്ത് ക്യൂട്ടായിരിക്കും നോക്ക്. സൂപ്പർ. ഇപ്പം നല്ലൊരു സൗണ്ട് വരുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് അടച്ചു വെക്കണ്ടേ? അത് അടച്ചില്ല നിങ്ങൾ? ഓക്കെ, നമുക്ക് ഇത് ഇവിടെ തന്നെ ഇതുണ്ട്. ഇതേപോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ചൂടാവുന്ന സാധനം. സോ ഇതിൻ്റെ മുകളിലാണ് ഇത് വെക്കേണ്ടത്. ചൂടായില്ലേ? ഓക്കെ, അപ്പം ഒന്നും കൂടി വെക്ക്. ചൂടായില്ലെന്ന്. അത് അടച്ചല്ലല്ലോ വെച്ചിരുന്നത്, അതുകൊണ്ടാ. സോ ഇപ്പം നമ്മൾ ഇവിടെ ഒരു ക്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ചൂടായി. ഇതല്ല, ഇത് തൊടുമ്പോൾ ചൂടാവുന്നുണ്ടല്ലോ. ഇതിൽ ചൂട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്റ്റൈലുണ്ടല്ലേ. ഇതാണ് വൈറ്റ് കളർ ട്രേ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഭംഗി. ഇതേപോലെ ഒരു ഇൻഡോർ പ്ലാന്റ്സ് കൂടെ വെച്ച് കഴിഞ്ഞാൽ സ്റ്റൈലിഷ്. സോ ഇതേപോലെയുള്ള ഒരു ട്രേയും കൂടെ എനിക്ക് മേടിക്കണം. ഇവിടെ ഞാൻ ഇത് ഞാൻ ഒരു കോഫി സ്റ്റേഷൻ ആക്കാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം മേടിക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇതേപോലെ ട്രേ വെച്ചിട്ട് നമ്മൾ ഗ്ലാസും മക്കൊക്കെ വെച്ച് കഴിഞ്ഞ് യെസ്, ചൂടായ നല്ലേ. അപ്പൊ ഇതിന്റെ അടിയിൽ ഈ ഗ്ലാസ് ഒക്കെ വെക്കണം, വാങ്ങിച്ച ഗ്ലാസ്. അപ്പൊ എപ്പോഴാണ് അവർക്ക് ചായ വേണ്ടത്, ജസ്റ്റ് turn it on and just drink and put it back. Yes. On ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയില്ലേ? ഓക്കെ, അപ്പോൾ ഓഫ്. ഓക്കെ. ഓ ചൂട് നിങ്ങൾക്ക് കാണിച്ചെടുത്തുണ്ട്. നല്ല ചൂട്, നല്ല ആവി പറക്കുന്നുണ്ട്. സൂപ്പർ. ഓഫായി അല്ലേ? ഓട്ടോമാറ്റിക്കലി ഓഫ്. ഓക്കെ, സ്വിച്ച് ഓൺ ചെയ്തില്ല. ഓൺ ചെയ്തു. സൗണ്ട് നല്ല വരുന്നുണ്ട്, തിളക്കി നല്ല സൗണ്ട് വരുന്നുണ്ട്. ഓഫാവുന്നാണ് തോന്നുന്നത്. സക്സസ്. അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും കേട്ടോ. നമ്മൾ രാവിലെ ചായ ഒക്കെ ഇടാൻ വേണ്ടിട്ട് പെട്ടെന്ന് വെച്ചിട്ട് പോയാലും അതന്നെ, ഞാൻ എപ്പോ ചായ വെച്ചാലും അത് നമ്മളെ പാത്രം, എൻ്റെ ചായപാത്രം കണ്ടാൽ മതി മുഴുവൻ കരിക്കട്ടെ ആവുമേ. അതിൻ്റെ ഒരു പ്രശ്നമില്ല. ബട്ട് ഇതാ ഈ സ്വിച്ചിന് വരെ ചൂടുണ്ട് കേട്ടാ.
ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. സോ അപ്പോൾ അങ്ങനെയാണ്. ഈ പ്രോഡക്റ്റ് സൂപ്പറാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്, നല്ല സംഭവമാണ്. സോ ഇവിടെ ഞാനൊരു കോഫി സ്റ്റേഷൻ ആക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഒരു വലിയ ട്രേയിൽ വെക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. ഇപ്പോൾ ഈ ട്രേ ഇപ്പോൾ ഇങ്ങോട്ട് എടുത്തു. സോ ഇതേപോലെ കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു ട്രേ ഇനി മേടിക്കണം. ഓക്കെ, ഇതാണ് കേട്ടോ. അതിൻ്റെ വാറണ്ടി കാർഡൊക്കെ ഉണ്ട് കേട്ടോ, 1 year വാറണ്ടി ഉണ്ട്. സോ PG-ൻ്റെ ആണ്. ഓക്കെ, മണ്ണ് വെച്ചിട്ടേ മണ്ണ് മണ്ണ് വെച്ചിട്ടുണ്ടേ, അച്ചുക്കുട്ടിയുടെ മൂക്കിൽ മണ്ണ് വെച്ചിട്ടുണ്ടേ. ഉവ്വ വരും. അച്ചുക്കുട്ടി മണ്ണ് വെച്ചിട്ട് മണ്ണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്താ മോനെ, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഷോപ്പിംഗ് വ്ളോഗ് കണ്ടു. നമ്മൾ PG കാല് വേദനിച്ചോ, സൂക്ഷിച്ച് കെയർഫുള്ളായിട്ട് കെയർഫുള്ളായിട്ടിരിക്കണം. ഓക്കെ, അപ്പം പിന്നെ ഞാൻ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ കണ്ടു. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ വ്ളോഗൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വ്ളോഗിൽ കാണാം. അതുവരെ ബൈ ബൈ.